എല്ലാവർക്കും നമസ്കാരം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മേളിലോട്ടാണ് കാണിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വാട്ടർഫാൾ ഇങ്ങോട്ടല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് എവിടുന്ന് വരുന്നേ? ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന്. ഒറ്റയ്ക്ക് വരാൻ കാരണം എന്താ? സ്ഥലം കാണാൻ വന്നത്. എന്നാലൊരു കമ്പനി പോലും ഇല്ലാണ്ട്. ചേച്ചിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലും എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്ത് എല്ലാം മനസ്സിലാക്കി കൊടുത്തു. ഇപ്പോൾ നമ്മൾ മേളിലോട്ട് പോവുകയാണ്. വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവുകയാണ്. താഴെ ഡാമുണ്ട്. ആദ്യം മേളിൽ പോയി വാട്ടർഫോൾസ് കണ്ടിട്ട് നമ്മൾ താഴെ പോവും. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. താഴെ നിന്ന് കുളിക്കാം. ഇവിടെ മേളിൽ നിന്ന് വാട്ടർഫോൾസ് കാണാം. വാട്ടർഫോൾസിൻ്റെ ബിഗിനിങ് ആണ്. അവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല. അതിനുശേഷം താഴെ പോയി അവിടെയാണ് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളത്. ഇപ്പോൾ വാട്ടർഫോൾസ് എങ്ങനെയാണ് നമുക്ക് കാണാം. സോ ഗൈസ്, ലെറ്റ്സ് ഗോ ആൻഡ് സീ ദ വാട്ടർഫോൾസ്. ഈ ഇറങ്ങിയാണ് പോകാൻ. എനിക്കിവിടെ നിന്ന് തന്നെ വാട്ടർഫോൾസിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാം. നമുക്ക് താഴോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ മീൻമുട്ടി വാട്ടർഫോൾസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല അടിപൊളി വാട്ടർഫോളാണ്. നല്ല രസമുണ്ട് കാണാൻ. കുറച്ച് ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി നിങ്ങൾക്ക് വാട്ടർഫോൾസിൻ്റെ കുറച്ച് അടിപൊളി വ്യൂസൊക്കെ കാണിച്ചു തരാം. അപ്പം മ്യൂസിക് ഓൺ ആക്കട്ടെ. ഞാൻ ട്രിവാൻഡ്രത്താണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു. ഇവരിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ. സോ ഹാപ്പി ടു മീറ്റ് ദം. ോട്ടെ ഇനി താഴെയാണോ? വാട്ടർഫോൾസിൻ്റെ താഴെ വന്നേക്കാണ്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഞാനൊരു തോർത്ത് വാങ്ങി. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരും വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നു. അവരിവിടെ അടുത്തുള്ളതാണ്. വാട്ടർഫോൾസിലോട്ട് എത്തുകയാണ്.
ചേച്ചി ഒരു ഹലോ പറയും. ഹലോ. ചേച്ചി ഇവിടുത്തെ സ്വന്തം ആളാ അല്ലേ? ചേച്ചി പറഞ്ഞു മഴയുള്ള സമയത്ത് ഇവിടെ നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. മഴക്കാലത്ത് ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞു. എന്നാൽ ശരി കാണാം. ബൈ ബൈ. ചേച്ചിയുടെ പേരെന്താ? സുജാത. നമ്മളിനി താഴെ വെള്ളത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. ചേച്ചി പറഞ്ഞു പ്രകൃതിക്ഷോഭം വന്നപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റം വന്നു പറഞ്ഞു. കുറേ പാറയൊക്കെ ഒലിച്ചു പോയി. അതുവരെ ഭയങ്കര ആളായിരുന്നു കൊറോണയ്ക്ക് മുന്നേ വരെ. ഇപ്പോൾ തുറന്നിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. അയ്യോ ഇല്ല നനഞ്ഞ കുഴപ്പമില്ല. അന്റെ വാട്ടർ നീന്തോ അടിക്കൂടി നീന്തിക്കോ. ബ്രോ അപ്പം ഞാൻ കയറുന്നു പോന്നു. അപ്പോൾ ശരി എല്ലാവരും ബൈ ബൈ. ചേച്ചി പോകുന്നു ബൈ. കണ്ടു താങ്ക്സ് ചേട്ടാ. പൈനാപ്പിൾ ഉപ്പിലിട്ടതോ? വീരാന്തരം ചെയ്യുന്ന പണി ഒരു വാക്കാതെ അത് നിങ്ങൾ വിറ്റ് കൊടുക്കും? അത് ഞങ്ങൾ വിറ്റ് കൊടുക്കല്ല. ചേട്ടൻ ഹാൻഡിക്രാഫ്റ്റാണ് ഹസ്ബൻഡ്. അപ്പം അവരുടെ യൂണിറ്റിലുള്ള സാധനങ്ങൾ. അപ്പം അവര് നിശ്ചയ റേറ്റിന് നമുക്ക് അത് പറഞ്ഞേക്കാ കണ്ടെല്ലാവർക്കും. അപ്പൊ ശരി അടുത്തവണ വരുമ്പോ കാണാം. മാസ്ക് വേണേ മാറ്റിക്കോ. ചേച്ചിയുടെ പേരെന്താ? ശ്രീരാമ. ശരി അപ്പൊ അടുത്തവണ വരുമ്പോ കാണാം. ശരി എൻ്റെ പേര് എബി. അങ്ങനെ ചേച്ചിയുടെ കടയിൽ നിന്ന് ഒരു കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് ഞാൻ വാട്ടർഫോൾസിൽ നിന്ന് പോവുകയാണ്.